എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എന്തൊരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ കോട്ടയത്തുള്ളൊരു പന്നി ഫാം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് ലൊക്കേഷൻ ചങ്ങനാശ്ശേരി കുറുമനാടത്താണ്. നമ്മുടെ റോണി എന്ന് പറഞ്ഞൊരു സുഹൃത്തിനാണ് ഈ ഒരു ഫാം. ഫാമിൻ്റെ പേര് ഏലിയ ഫാം എന്നാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കുറേ പന്നിക്കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഡെലിവറി ആയി ഒരു 3 മാസം, പല പ്രായത്തിലുള്ള 1.5 മാസം, 1 മാസം, അങ്ങനെ പല പ്രായത്തിലുള്ള പന്നിക്കുട്ടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പന്നി ഫാമിലെ വിശേഷം, ഇതെങ്ങനെയാണ് നടന്നു പോകുന്നത്, അതുപോലെ തന്നെ പന്നിക്കുട്ടികളുടെ കാര്യങ്ങൾ, എങ്ങനെ നല്ല രീതിയിൽ പന്നി ഫാം നടത്തിക്കൊണ്ട് പോകും, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മുടെ റോണി ബ്രോയോട് നമുക്ക് ചോദിക്കാം. ഈ ഒരു ഫാം ആരംഭിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി? ഒരു 3 വർഷമായി. 3 വർഷമായിട്ട് നമ്മുടെ ഈ ഒരു പന്നി ഫാം ഉണ്ട്. നമുക്കിതിപ്പം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ ഒരു ബിൽഡിംഗ് നോക്കുകയാണല്ലോ? കറക്റ്റ് അറിയത്തില്ല. തുടങ്ങിയത് എൻ്റെ അച്ഛനാണ് അത്. ഓ ശരി, അച്ഛനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം എത്ര പന്നികൾക്ക് വരെ നിർത്താൻ പറ്റും ഇതിനകത്ത്? നമുക്ക് ഒരു 50 നിർത്താൻ കറക്റ്റ് 50 ഉണ്ടല്ലേ? ഓക്കെ. നമുക്കപ്പം മെയിനായിട്ട് ആദ്യം പന്നി ഫാം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഒരു ചോദ്യം പറയുമ്പോൾ ഇതിൻ്റെ ലൈസൻസിനെ പറ്റിയാണ്. എല്ലാം പഞ്ചായത്തിൽ നിന്നും എല്ലാം കറണ്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് ലൈസൻസ് ഉള്ള ഫാം. കാരണം പൊല്യൂഷന്റെ ആണ് വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇപ്പം 150 മീറ്റർ അകലച്ച് വേണം വീട്, മറ്റുള്ള വീടുമായിട്ട്. ഇവിടെ വേറെ വീടുള്ള കാര്യങ്ങളൊന്നും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ. ഇപ്പോൾ ലൈസൻസ് ഉള്ള പന്നി ഫാമാണ് ഇത്. ഇവിടെ മെയിനായിട്ട് നിങ്ങളൊരു ബ്രീഡിംഗ് ഫാം ആണോ അതോ മീറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫാം? എങ്ങനെയാണ്? മീറ്റും ഉണ്ട്, ബ്രീഡിംഗും ഉണ്ട്. രണ്ടും ഉണ്ട്. ഓക്കെ. ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട പന്നികളാണ് ഇപ്പോൾ ഉള്ളത്? ഇപ്പോൾ ഡ്യൂറോക്ക്, ലാൻഡ് റേസ് എന്ന് പറഞ്ഞത്. ഡ്യൂറോക്ക്, ലാൻഡ് റേസ്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഒരു മേന്മ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? ബ്രീഡിങ്ങിലായാലും മീറ്റിനായാലും കൂടുതൽ മീറ്റ് കിട്ടുന്ന ഈ ഒരു ബ്രീഡാണോ? ഡ്യൂറോക്കാണ് ഇപ്പം മീറ്റ് കിട്ടുന്ന ഏറ്റവും പർപ്പസ് കൂടുതലുള്ള. ഇതിൻ്റെ ലാൻഡ് റേസ് ഉള്ളത് അത് ഇപ്പം മീറ്റിംഗ് ഓക്കെ. നമുക്ക് രണ്ട് ഡ്യൂറോക്കിൻ ലാൻഡ് റേസിനൊക്കെ ഇത് എത്ര മാസമായ കുട്ടികളാണ്? ഇതൊരു 3.5 മാസം 3 മാസം റേഞ്ചിലുള്ള കൊടുക്കാറായ കുട്ടികളാണ് ഈ കിടക്കുന്നതല്ല. അപ്പോൾ ഇതൊക്കെ ഏത് ബ്രീഡാ? ഡ്യൂറോക്കാണ് ഇതെല്ലാം? ഇത് ഡ്യൂറോക്കും ലാൻഡ് റേസും കൂടെ ക്രോസ് ആയിട്ട് മിക്സിങ് അല്ലേ? ഓക്കെ. ഇതെല്ലാം 3.5 മാസമായുള്ള ഡ്യൂറോക്കും ലാൻഡ് റേസും ഒക്കെ ഉള്ള. ഇത് മെയിലും ഫീമെയിലും എല്ലാം ഇല്ലേ? ഒരുമിച്ചിട്ടേക്കുന്നേ ഉള്ളൂ. നമുക്ക് ഈ പന്നിക്കുട്ടികളെ ശരിക്കും നമ്മൾ വളർത്താനെടുക്കുന്നത് എത്ര മാസം പ്രായമുള്ളപ്പോഴാണ്? ഒരു 3 മാസം പ്രായമുള്ള പന്നിക്കുട്ടികളെ നമുക്ക് വളർത്താനെടുക്കാം. വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര മാസം വളർത്തേണ്ട ഇത് വരുന്നുണ്ട്? ഇപ്പം മീറ്റിന് കൊടുക്കുമ്പോൾ ഒരു 6 മാസം. ഇപ്പൊ ജനിച്ച ഉടനോട്ട് ഒരു 6 മാസം വളർത്തി കഴിഞ്ഞാൽ മീറ്റിന് കൊടുക്കാം. ഒരു 80 കിലോ 90 കിലോ ആ സമയം ഉണ്ടാകും. ഓക്കെ. സാധാരണ ഇപ്പൊ മീറ്റിന് എടുക്കുന്ന ഒരു പന്നിയുടെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു 100 കിലോ ആവറേജ് ആണ്. 80 ആണ്. ഇപ്പൊ തുടക്കം വരുമ്പോൾ 80 ആണ് ഏറ്റവും മീറ്റിന് നല്ലത്. കൂടുതലായി കഴിഞ്ഞാൽ ഫാറ്റ് കൂടുതലായി പോകും. ഫാറ്റ് കൂടുതലായി നമ്മൾ കൊടുക്കുന്ന വേസ്റ്റ്, ഹോട്ടൽ വേസ്റ്റും കോഴിയുടെ വേസ്റ്റ് ഒക്കെയാണ് കൊടുക്കുന്നത്. ഓക്കെ. അപ്പം കോഴിയുടെ വേസ്റ്റിനകത്ത് നെയ്യ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഓക്കെ. അപ്പൊ അത് കാരണം അത് ആ കൂട്ടി കിടക്കുന്ന അമ്മ പന്നിക്ക് ഇത് ഭയങ്കര. ഓക്കെ. ഇത് ഏത് ഇനം? ഇത് ഡ്യൂറോക്കാണ്. ഇതിപ്പോ എത്ര ദിവസമായ കുട്ടികളെല്ലാം? ഇതൊരു 2.5 മാസമായിട്ടുള്ള അല്ലേ? ഓക്കെ. അപ്പൊ ഡ്യൂറോക്ക് കൊണ്ട് തന്നെയാണ് ക്രോസ് ചെയ്യുന്നത്? അങ്ങനെ വേറെ ഫാമിൽ നിന്ന് വേറെ ഒരു മെയിലിനെ എടുത്തിട്ടാണ് നമുക്ക് മെയിലുണ്ടോ ക്രോസിന്? ഇപ്പൊ ഇല്ല, ക്രിസ്മസ് ആയപ്പോ കൊടുത്തല്ലേ? ഓക്കെ. പിന്നെ ഇനിയിപ്പോ പുതിയ മെയിലിനെ നിങ്ങൾ എടുക്കണം. ഓക്കെ. പുതിയ മെയിലൊക്കെ എടുക്കുമ്പോൾ അതൊക്കെ എത്ര വലിയ മെയിലിനെ എടുക്കും അതോ മാക്സിമം ഈ പ്രായമൊക്കെ ആകുമ്പോൾ 3 മാസമുള്ള? ഓക്കെ. അപ്പൊ എത്ര വയസ്സ് വരെ നിങ്ങൾ ക്രോസിങ്ങിന് വേണ്ടി നിർത്തും മെയിലിനെ? ഒരു 1.5 വയസ്സ് വരെ ക്രോസിങ്ങിന് നിർത്തും. അപ്പൊ അതിനുശേഷം ഒഴിവാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേറെ ഫാമിൽ നിന്ന് നമ്മള് വേറെ ഒരു ബ്രീഡിനെ എടുത്തിട്ട് നമ്മൾ മീറ്റിന് നോക്കുമ്പോൾ മെയിലിനെ ഫീമെയിലിനെ നമ്മൾ മീറ്റിന് വേണ്ടി എടുക്കാറില്ല? എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ എന്തെങ്കിലും വ്യത്യാസമുണ്ട് ഇതിന്റെ മെയിൽ ഫീമെയിൽ? അങ്ങനെ വ്യത്യാസം ഒന്നുമില്ല. മെയിലിന്റെ ഇറച്ചി ഇപ്പം നമ്മളെ പോത്ത്, എരുമ ഒക്കെ പറയുമല്ലോ. അപ്പൊ അതിനകത്ത് പോത്തിറച്ചി രണ്ടിനും വ്യത്യാസം പറയാറുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാണ്. ഇതിനകത്ത് പന്നീനകത്ത് ആൺപന്നി അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം വരുന്നില്ല? ഓക്കെ. നമുക്ക് ഈ ബ്രീഡിങ്ങിന്റെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രീഡിംഗ് ഫാമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പെൺപന്നിയൊക്കെ നിങ്ങൾക്ക് എത്ര മാസം കഴിയുമ്പോഴത്തേക്കാണ് ബ്രീഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്? 1 വയസ്സാകുമ്പോൾ നമുക്ക് 1.5 വയസ്സ് ആ സമയമാകുമ്പോഴത്തെ നമുക്ക് പെൺപന്നികളെ ബ്രീഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം അല്ലേ? നമുക്ക് സാധാരണ ഒരു പ്രസവത്തിന് നമുക്ക് എത്ര കുട്ടികൾ ഒരു ആവറേജ് കാണാതിരിക്കുന്നത്? ഇവിടെ 11-12 കുഞ്ഞുങ്ങൾ ആവറേജ് അല്ലേ? ആവറേജ്. പക്ഷേ എന്നാലും നിൽക്കുകയല്ല, 2 കുഞ്ഞുങ്ങൾ എങ്ങനെയാലും മിസ്സാവും. ഓക്കെ. നമുക്കിപ്പം പ്രസവത്തിന് ഇപ്പോൾ ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട് അയണിന്റെ വലിയൊരു ആവശ്യമുണ്ട്. അപ്പം അത് എന്തൊക്കെ പരിചരണമായി കുഞ്ഞുങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ കൊടുക്കുന്നത്? അയൺ ഇഞ്ചക്ഷൻ കുത്തിവെക്കുന്നുണ്ട്. ഓക്കെ. നിങ്ങൾ മെയിനായിട്ട് നമ്മുടെ ഫാമിലി ഇവിടെ എന്തൊക്കെ തീറ്റകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നത്? ഹോട്ടൽ വേസ്റ്റ് മാത്രമാണ്? ഹോട്ടൽ വേസ്റ്റ് ഉണ്ട്, കോഴി വേസ്റ്റ് ഉണ്ട്,
പിന്നെ ഉള്ളത് വെജിറ്റബിൾസ് അത് വേവിച്ച് കൊടുക്കും അത് ഇല്ല അല്ല പച്ചക്ക് കൊടുത്ത് നമ്മളെ മാർക്കറ്റിൽ നിന്നൊക്കെ എടുത്തോണ്ട് വരുന്ന ഓക്കെ. ഈ ചില കഴുകിയിട്ട് ഉപ്പ് വെള്ളത്തിൽ കഴുകിയിട്ട് ഇട്ട് കൊടുക്കും. ഓക്കെ. പിന്നെ അവർക്ക് ഞാൻ ചില ഫാമിലൊക്കെ കണ്ടു നമ്മുടെ ഈ ഗോതമ്പ് അല്ല അരിയൊക്കെ വേവിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. അത് പ്രസവിച്ച് കഴിഞ്ഞിട്ടുള്ള അമ്മപ്പന്നികൾക്ക് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. കാൽസ്യപ്പൊടി. ഓക്കെ. ഇതിനെന്തെങ്കിലും നമുക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും പറയാൻ ചാൻസ് ഉണ്ടോ പന്നികൾക്ക്? ഇല്ല, ഇതുവരെ അങ്ങനെയായിട്ടൊന്നും ഒന്നുമില്ല അല്ലേ. ഓക്കെ. ഇതെല്ലാം എത്ര ദിവസമായി വന്നിട്ടുള്ള ഇതെല്ലാം ഒരു ദിവസം. അതിന്റെ അമ്മയാണ് പുറത്ത് കിടക്കുന്നല്ലേ. ശരി. അത് രാവിലെ 3 മണിക്ക് ഉണ്ടായി. ഇത് രാവിലെ ഒരു 9:30-10 മണിയായി. 2.5 മാസമൊക്കെ 3 മാസം. 3 മാസമല്ലേ. കറക്റ്റ് 3 മാസം. ഇത് ഡ്യൂറോക്ക് ആണോ അതോ ഇത് ലാൻഡ് റേസ് അല്ലേ? ശരി. ശരിക്കും നമ്മളിപ്പോൾ മീറ്റ് പർപ്പസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്യൂറോക്കും ലാൻഡ് റേസും ഒക്കെയാണ് നമുക്ക് കൂടുതലും നല്ലത്. ഇവിടുന്ന് ഇപ്പം മേടിക്കാൻ ആൾക്കാരുണ്ട്. ഉണ്ടല്ലേ. അതായത് കുറഞ്ഞ സമയത്ത് നമുക്ക് കൂടുതൽ വെയിറ്റ് വരുന്നത് ഈ ഒരു ബ്രീഡിനാണോ? ഡ്യൂറോക്കാണ് ഏറ്റവും മെയിനായിട്ട് ഇറച്ചിപ്പന്നിയായിട്ട് അറിയപ്പെടുന്നത്. ഡ്യൂറോക്കാണ്. ഫാറ്റും കുറവായിരിക്കും മറ്റേ. ഓക്കെ. മൃഗാതിപ്പോൾ നമുക്കിതെല്ലാം കുട്ടികളെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ 2.5 അല്ലെങ്കിൽ 3.5 മാസം വരെ ഉള്ളതുണ്ട്. അപ്പോൾ ഇതിന് 4000 രൂപയാണ് ഇതിൻ്റെ വില. 4,000-4,500 രൂപ ആ റേറ്റിലാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ പോകാത്ത കുട്ടികളെല്ലാം നിങ്ങൾ ഇവിടെ നിർത്തി അതിന് വേണ്ടി മീറ്റിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്? മീറ്റിന് വേണ്ടി ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഏറ്റവും നല്ല പന്നികൾ സെലക്ട് ചെയ്തിട്ട് ബ്രീഡിങ്ങിനായിട്ട് അങ്ങനെ ഉപയോഗിക്കല്ലേ. ഓ ശരി. നമുക്കിപ്പം പന്നി ഫാം പറഞ്ഞിട്ട് നമുക്കിത് ഒരു ലാഭകരമായിട്ട് ഒരു ബിസിനസ്സാണോ ഇത്? ലാഭമാണ്. നമുക്ക് മീറ്റിന് വേണ്ടി വളർത്തുന്നതാണോ ലാഭം അതോ നമുക്ക് ബ്രീഡിംഗ് ഫാം ആയിട്ട് ചെയ്യുന്നതാണോ നമുക്ക് നല്ലത്? രണ്ടും നോക്കിക്കഴിഞ്ഞാൽ രണ്ടും കുഴപ്പമില്ലാത്ത ഒരു. നമുക്കൊരു ഇതിനകത്തൊരു തുടക്കത്തിലുള്ള ഒരു മുതൽ മുടക്കം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം വരുന്നത്? പക്ഷേ പൈസ വെച്ച് എന്തൊക്കെ രീതിയിലുള്ളതാണ് വേണ്ടിയത്? ഇത് പന്നി ഫാം തുടങ്ങണമെങ്കിൽ ലൈസൻസ് ആണ് വലിയൊരു കടമ എന്ന് പറയുന്നത്. പൊല്യൂഷന് പിന്നെ ഏരിയ ഇതാദ്യത്തെ ഒരു കാര്യം. പിന്നെ നമ്മൾ ഈ കൂടൊക്കെ നിങ്ങൾ നിർമ്മിച്ചേക്കുന്നത് എങ്ങനെ? അത് ടിൻ ഷീറ്റാണ്. ഈ ഒരു രീതിയിലാണ് പാർട്ടീഷൻ കാര്യങ്ങളെല്ലാം. അത് പാർട്ടീഷൻ ചെയ്തല്ലേ? പാർട്ടീഷൻ ചെയ്ത 3 ടാങ്ക്. അപ്പം മീൻ ടാങ്ക് പന്നി ഷെഡാക്കി മാറ്റിയതാണ്. ഓക്കെ. ഇതൊക്കെയാണ് നമ്മുടെ. ഇത് ഏത് ബ്രീഡാണ് ബ്രോ? ഇതും ലാൻഡ് റേസ് അല്ലേ? കൂടുതൽ അപ്പം മീറ്റ് നല്ല ഡ്യൂറോക്കിന് വാങ്ങിക്കുന്നതായിരിക്കും. ഡ്യൂറോക്കിന് ലാൻഡ് റേസിന് ഒരേ വിലയാണോ? ഒരേ വില തന്നെയാണ്. ഓക്കെ. ഇതെല്ലാം ഡ്യൂറോക്ക അല്ലേ? ചെവി രണ്ടും താന്നിരിക്കും. ഫ്രണ്ടിലോട്ട് മടങ്ങി കിടക്കും. നീളമുണ്ട്. ലാൻഡ് റേസിന് എങ്ങനെ ഇരിക്കും? ലാൻഡ് റേസ് വ്യത്യാസം ചെറിയ ചെവിയായിരിക്കും. നമ്മളീ കണ്ടല്ലേ? മടക്കം ഫ്രണ്ടിലോട്ട് അധികം ഇല്ല. ഇത് ലാൻഡ് റേസ് തന്നെയാണ്. ചെറിയ ചെവി, മടങ്ങിയിട്ടില്ല, ഹോൾഡിംഗ് ഇല്ല. പിന്നെ ഡ്യൂറോക്ക് വരുമ്പോൾ വലിയ ചെവി, അത് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മടങ്ങി കിടക്കും. പിന്നെ അതുപോലെ തന്നെ ഈ സ്പോട്ടൊക്കെ, ബ്ലാക്ക് സ്പോട്ടൊക്കെ അത് രണ്ടിനും വരുന്നുണ്ടോ? എല്ലാത്തിനും വരും. മേല് ആ മേലിന്റെ അമ്മയുടെ നിറം വെച്ച് കയറി വരുന്നല്ലേ? ഓക്കെ. ഇതെല്ലാം ഡ്യൂറോക്കാണ്. മിക്സ്ഡ് അല്ലേ? ഡ്യൂറോക്കിന്റെ കുഞ്ഞുങ്ങളുണ്ട് അതിന്റെ അകത്ത്. അതുകൊണ്ടാണ് നിൽക്കുന്നത്. ഓക്കെ. അല്ല ഇത് ഡ്യൂറോക്ക് കൊണ്ടാണ് നിൽക്കുന്നത്. ലാൻഡ് റേസ് ചെറിയ ചെവികളല്ലേ? ഇത് നമ്മുടെ ഈ കാണുന്ന വെച്ചാൽ ഒരു മീൻ ടാങ്കാണ് പുള്ളിക്കാരൻ ഇത് ഒരു പന്നി ഫാമാക്കി മാറ്റിയത്. കുറേ പാർട്ടീഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ പൊതുവേ പന്നി ഫാമിലൊക്കെ പോകുമ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളാണ്. ഇപ്പോൾ അധികം നമ്മൾ ഇത്ര നേരം നിന്നിട്ടും ഒരു സാധാരണ ഒരു സ്മെല്ലും നല്ലത് വലുതായിട്ടില്ല. ക്ലീനിങ് എല്ലാം കറക്റ്റായിട്ട് തന്നെ? കറക്റ്റായിട്ട് രാവിലെ ക്ലീൻ ചെയ്യും. രാവിലെ എഴുന്നേക്കും. ഞാനിവിടെ ഉള്ളപ്പം പണിക്കാരെല്ലാം ഉണ്ടോ? ഉണ്ട്. 2 പേര് പുറം പണിക്ക് വേണ്ടി വരും. ഞാനില്ലാത്ത വീട്ടിൽ ആരും ഇല്ലെങ്കിൽ അവർ വന്ന് ക്ലീൻ ചെയ്യാം. അവർക്ക് യാതൊരു കുഴപ്പമില്ല. ഓക്കെ. 2 നേരം ക്ലീനിങ് ഉണ്ടോ? ഇല്ല, രാവിലെ ഫുൾ ക്ലീനിങ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഉള്ളത് ഉച്ചയ്ക്ക് ഇച്ചിരി വെള്ളം കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് കുളിപ്പിച്ചിട്ട് ബാക്കി വേസ്റ്റ്. വൈകുന്നേരമാണ് മെയിൻ ഫീഡിങ്? വൈകുന്നേരം ഒരു 8 മണി 8:30 അപ്പോഴത്തേക്ക് ഹോട്ടൽ വേസ്റ്റിലും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ട്, ഒരു വണ്ടി ഉണ്ട്. പോയപ്പോഴത്തെ ഹോട്ടൽ വേസ്റ്റും നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റും എല്ലാം എടുത്തുകൊണ്ട് വരും. ഒറ്റ നേരം തീറ്റുള്ളൂ അല്ലേ? ഒറ്റ നേരം. രാവിലെ വെജിറ്റബിൾ, വൈകിട്ട് വെജിറ്റബിളിന് ഹോട്ടലിൽ നിന്ന് പച്ചക്കറിയുടെ ഇത് കൊണ്ട് ഇറക്കും. അത് കഴിഞ്ഞിട്ട് അത് രാവിലെ വന്നിട്ട് പണിയാർ തിരഞ്ഞിട്ട് രാവിലെ തന്നെ കൊടുക്കും. പിന്നെ ഹോട്ടലിലെ വേസ്റ്റ് വൈകുന്നേരം. ഓക്കെ. ഇതൊക്കെ എന്തായാലും റോണി ബ്രോയുടെ നമ്പർ നമ്മുടെ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ നമുക്ക് പന്നിക്കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഡ്യൂറോക്ക്, അതുപോലെ തന്നെ
ലാൻഡ് റേസ് അല്ലേ, ഡ്യൂറോക്കും ലാൻഡ് റേസും പറഞ്ഞാൽ 2 ബ്രീഡിൽപ്പെട്ട പന്നിക്കുട്ടികളാണ് ഉള്ളത്. 2.5 മുതൽ 3.5 മാസം വരെ പ്രായമുള്ള പന്നിക്കുട്ടികളാണ്. കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ ചങ്ങനാശ്ശേരിക്കടുത്ത് കുറുമനാടത്താണ്. അപ്പോൾ ബ്രോയെ കൂടുതൽ വിവരങ്ങൾ അറിയാം ബ്രോയുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തു.